പട്ടാപ്പകൽ കാൽനടയാത്രക്കാരനെ കാട്ടുപന്നി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് കോക്കടവ് തിരുമേനി തീരദേശ റോഡിലാണ് സംഭവം. ബന്ധുവീട്ടിൽ പോയി വീട്ടിലേക്ക് നടന്നു വരികയായിരുന്ന തിരുമേനി സ്വദേശി ഇടത്തുണ്ടിയിൽ തങ്കച്ചൻ എന്ന അബ്രാഹത്തിനെയാണ് കാട്ടുപന്നി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. കാട്ടുപന്നി തന്നെ തട്ടിത്തെറിപ്പിക്കുകയായിരുന്നുവെന്നും തൊട്ടടുത്ത തോട്ടിലേക്ക് വീഴുകയായിരുന്നുവെന്നും തങ്കച്ചൻ പറഞ്ഞു. ദേഹത്ത് പലയിടത്തും മുറിവേറ്റു. നെഞ്ചിന് വേദനയും ശരീരത്തിന്റെ പല ഭാഗത്തും ചതവ് പറ്റിയതായും തങ്കച്ചൻ പറഞ്ഞു. ഇന്നലെ ഉച്ചയ്ക്ക് 12 മണി ഞാൻ പെങ്ങടെ വീട്ടിൽ നിന്ന് നമ്മുടെ കോക്കടവ് തിരുമേനി വരുന്ന തീരദേശ റോഡിൽ കൂടെ വരുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. ഞാൻ ഇന്നലെ ഒരു 12 മണിയോട് കൂടി ഒരു ചക്ക നോക്കാൻ വേണ്ടിയിട്ട് അളിയൻ്റെ പറമ്പിലോട്ട് പോയതാണ്. അപ്പോൾ ഇത് എന്നെ കണ്ടുകൊണ്ട് ഒരു പന്നി ഒരു 1.5 കിണ്ടലിന് മേലെ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. നേരെ ഇങ്ങ് വന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു കമ്പുണ്ടായിരുന്നു. ഞാൻ ആ കമ്പ് എൻ്റെ കുത്താൻ വന്നു കഴിഞ്ഞപ്പം ഞാൻ ആ കമ്പ് വെച്ചൊരു അടി കൊടുത്തു. ഇത് എങ്ങനെയാണെന്ന് എനിക്ക് ക്ലിയർ ആയിട്ട് അറിയത്തില്ല. ഞാൻ നേരെ അവിടുന്ന് പോയി കിടക്കുന്നത് തോട്ടിലാണ്. തോട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഒച്ച കിട്ടും എന്നെ കണ്ടോണ്ട്. എന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേന് അളിയൻ ഇതിന്റെ കാർച്ച കേട്ടോണ്ടാണ് അളിയൻ അവിടുന്ന് ഓടി വന്നു കഴിഞ്ഞ് അപ്പോഴത്തേന് ഇത് വന്ന വഴിക്ക് തന്നെ തിരിച്ചങ്ങ് പോവുകയും ചെയ്യും. ഇവിടെ ഞാൻ ആ കുത്തി എറിഞ്ഞ സമയത്ത് വന്ന് വീണത് നമ്മുടെ തോട്ടിലോട്ടാണ്. തോട്ടിലെ കല്ലിലിടിച്ച് എൻ്റെ ചന്തിയുടെ ഭാഗത്തെല്ലാം കരുതീലിച്ച് കിടപ്പുണ്ട് ഇപ്പോഴും. അതുപോലെ തന്നെ അതിന്റെ ഷോക്ക് കൊണ്ടായിരിക്കും എൻ്റെ നെഞ്ചിനകത്ത് വേദനയുണ്ട്. ഞാൻ കെട്ടിയിരുന്ന വാച്ചെല്ലാം തെറിച്ചു പോയി 2-3 പീസായിട്ടാണ് എനിക്ക് ആ വാച്ചെല്ലാം തിരിച്ചു കിട്ടുന്നത്. ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ അലുമിനിയം, സ്റ്റീൽ, പ്ലാസ്റ്റിക്, ഗിഫ്റ്റ് ഐറ്റം തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.